നമ്മുടെ പിണറായി സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് കെ-ഫോൺ. ഈ കഴിഞ്ഞ June 5-നായിരുന്നു മുഖ്യമന്ത്രി ഔദ്യോഗികമായി ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാനത്തെ ഇന്റർനെറ്റ് രംഗത്ത് വിപ്ലവകരമായ മാറ്റം സൃഷ്ടിക്കാൻ ഈ പദ്ധതി കൊണ്ട് സാധിക്കും. KSEB-യും KSITIL-ഉം ചേർന്നുള്ള സംയുക്ത സംരംഭം കെ-ഫോൺ ലിമിറ്റഡ് വഴിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇപ്പോൾ കെ-ഫോൺ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പിന്നിടുമ്പോൾ സംസ്ഥാനത്താകെ ഗാർഹിക ഇന്റർനെറ്റ് കണക്ഷൻ അപേക്ഷിച്ചവരുടെ എണ്ണം 500,000-ലേക്ക് എത്തിയിരിക്കുകയാണ്. വീടുകളിൽ കണക്ഷൻ നൽകാൻ സന്നദ്ധ അറിയിച്ച് അപേക്ഷ നൽകിയത് 1,500-ലേറെ സർവീസ് പ്രൊവൈഡർമാരാണ്. 15-നകം സർവീസ് പ്രൊവൈഡർമാരുടെ അന്തിമ പട്ടിക തയ്യാറാക്കും. അതുവഴി രജിസ്റ്റർ ചെയ്ത എല്ലാവർക്കും ഗാർഹിക കണക്ഷൻ നൽകാനുള്ള നടപടി August 1 തുടങ്ങുമെന്ന് കേരള സ്റ്റേറ്റ് IT ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് പ്രൊജക്ട് മേധാവി എസ് തോമസ് രാജ്കുമാർ പറഞ്ഞു. ഉദ്ഘാടനത്തിന് പിന്നാലെ പ്രഖ്യാപിച്ച കെ-ഫോൺ താരിഫ് കണക്ഷൻ ഉപഭോക്താക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റുള്ളവയേക്കാൾ കുറഞ്ഞ നിരക്കിൽ മേന്മയുള്ള ഇന്റർനെറ്റ് ലഭ്യത താരിഫാണ് പ്രഖ്യാപിച്ചത്. നിലവിൽ 6 മാസം വീതം കാലാവധിയിൽ ഇന്റർനെറ്റ് സൗകര്യം ലഭിക്കുന്ന 9 പ്ലാനുകളുടെ വിവരങ്ങളാണുള്ളത്. 1 മാസത്തേക്ക് 299 രൂപ നിരക്കുള്ള പ്ലാനാണ് കൂട്ടത്തിൽ ഏറ്റവും ചിലവ് കുറഞ്ഞത്. പ്ലാൻ കാലാവധിയിൽ 3000 GB വരെ ഈ പ്ലാനിൽ ഉപയോഗിക്കാം. 250 MBPS വേഗതയിൽ 5000 GB ഡാറ്റ 6 മാസത്തേക്ക് നൽകുന്ന പ്ലാനാണ് ഏറ്റവും ചിലവേറിയത്. 1 മാസത്തേക്ക് 1,249 രൂപ നിരക്കിൽ 7,494 രൂപയോളം വരും. എന്റെ കെ-ഫോൺ എന്ന ആപ്പിലൂടെയാണ് പുതിയ കണക്ഷന് അപേക്ഷ സ്വീകരിക്കുന്നത്. ഇതുവരെ 500,000-ലേറെ പേർ രജിസ്റ്റർ ചെയ്തു. മുൻഗണനാ ക്രമത്തിൽ കണക്ഷൻ നൽകാനാണ് നീക്കം. 40 ലക്ഷത്തോളം ഇന്റർനെറ്റ് കണക്ഷൻ നൽകാൻ പര്യാപ്തമായ അടിസ്ഥാന സൗകര്യം കെ-ഫോൺ സജ്ജീകരിച്ചിട്ടുണ്ട്. വരുന്ന 6 മാസത്തിനിടയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണക്ഷൻ നേടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനകം 10,000-ലേറെ വീടുകളും 18,000-ലേറെ ഓഫീസുകളും കെ-ഫോൺ കണക്ഷൻ എത്തിക്കഴിഞ്ഞു. എറണാകുളം തിരുവനന്തപുരം ജില്ലയൊഴികെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ നൽകുന്നത് പുരോഗമിക്കുന്നു. 14 നിയോജക മണ്ഡലത്തിലെ 100 വീതം കുടുംബങ്ങൾക്കാണ് ആദ്യഘട്ടം നൽകുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഈ പദ്ധതി ഏറെ ഗുണകരമാകുമെന്നതിൽ സംശയമില്ല.